അപ്പൊ ഞാൻ ഇപ്രാവശ്യം ഈ മണ്ഡലത്തില് സ്ഥാനാർത്ഥിയായി മത്സരിക്കും ചെയ്യും. അപ്പൊ ഇതുവരെ ഇത് വോട്ട് ചോദിച്ച വന്നേ നമ്മളും ആരെങ്കിലും ബന്ധുള്ളാരോ? ആ വേറെ വേറെ ആളല്ലേ വഞ്ചി, അവരൊക്കെ നാം വഞ്ചക്ക് വഞ്ചക്ക് വോട്ട് ചെയ്ത് കൊടുപ്പോ. ആ അവരെ നമ്മ കാര്യമൊക്കെ നിവൃത്തിയാക്കി തരുമെന്ന് പറയൂ. പിന്നെ വോട്ട് ചെയ്ത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങേക്കെ തിരികുമലയായിരുന്നു. പിന്നെ അഞ്ചു കൊല്ലം കാഞ്ചാക്ക് പിന്നെയും വരുമായിരുന്നു. ഈ സമര അവനവിനൊക്കെ നടത്തിക്കൊണ്ടിന്തി ഇന്നലെ ഇപ്പൊ കുറെ ദിവസാത്ത സമരമൊക്കെ നടത്താറാണുള്ളേ. ഇപ്പൊ നാം സമരം നടത്തുന്ന കേരളത്തില് ഇപ്പൊ കേരളത്തില് 35,000 ആദിവാസി കുടുംബത്തെ ഭൂമി കിട്ടിയുള്ള അപ്പൊ എല്ലാവർക്കും കിട്ടുക കാണി. ഇനിമേ അധികം മത്സരമുള്ളവര് ഭൂമിയില്ലാത്തര. ഇപ്പൊ കുറെ മത്സരക്കൊക്കെ കിട്ടിയുള്ള അപ്പൊ ബാക്കിലാരൊക്കെ കൂടി കിട്ടുക പോണിച്ചുള്ള പണി നാം എടുക്കണം. നമ്മ കാര്യത്തേക്ക് നാം ഇറങ്ങിത്തല എന്തിനും നടപ്പും. വേറെ ആര് ഇറങ്ങിത്തല നമ്മ കാര്യം നിവൃത്തിയാകുക. അപ്പൊ നമുക്ക് പോണിച്ചു നാമേ ഇറങ്ങിച്ച ആ പണി നാം എടുക്കണം. ആടെ ഇപ്പോ ഇപ്പൊ എന്നെ നിങ്ങ ഒക്കെയും കൂടെ താമര ചിഹ്നത്തെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു ബുട്ടല. നാൻ ആദ്യ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടി ആദിവാസി കോളനി കാഞ്ചു. നാനും ഒരു ആദിവാസിയേ. അപ്പൊ ആദിവാസി കോളനിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി അവയെ കവിഞ്ചേ ബാക്കിയുള്ള കാര്യത്തെ നാ പരിഗണിപ്പി. ജന്മഭൂമി കാത്തിടാമ ജയരായി വാനിടാം പ്രണവ മന്ത്രമൈക്യമോടെ ചൊല്ലിടുക കൂട്ടരെ കുട്ടിയില ചിന്ത നെഞ്ചിലേറ്റി ശത്രു പോലിനെത്തുകീർത്തി ജ്വാലയാൽ പടർന്നു നാം പോരാടുക കൂട്ടരെ പോരാടുക കൂട്ടരെ. നമസ്കാരം. സാധാരണതായിട്ട് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാളാണ്, കാരണം BJP മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ഉത്തരമേഖല ജനറൽ സെക്രട്ടറി, BJP ഉത്തരമേഖല ജനറൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതിലുപരിയായി NDA സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഒരാൾ കൂടിയാണ് സാധാരണതായിട്ട്. സാധാരണതായിട്ട് തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം എന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ NDA പറയുകയാണെങ്കിൽ കഴിഞ്ഞതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം കഴിഞ്ഞ തവണ നമുക്കറിയാം ചിഹ്നം, കാരണം താമര ചിഹ്നം എന്ന് പറയുന്നത് BJP സംബന്ധിച്ചും ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പോൾ BJP ഉൾപ്പെടുന്ന ഈ NDA ഇത്തവണ മത്സരിക്കുമ്പോൾ അത് BJP ചിഹ്നത്തിൽ തന്നെയാണ് എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. എന്ത് തോന്നുന്നു ഇതുവരെയുള്ള പ്രചരണത്തിൽ നിന്നും എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ഞങ്ങളെല്ലാ ശക്തിയും സംഭരിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനാണ് ഉദ്ദേശിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, വിജയിക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് NDA വയനാട്ടിൽ അറിയപ്പെടുന്ന, വയനാട്ടിലല്ല കേരളത്തിലും കേരളത്തിന് പുറത്തും വളരെ സുപരിചിതമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി, മുത്തങ്ങ ഭൂസമരത്തിലൂടെയൊക്കെ പ്രശസ്തിയായിട്ടുള്ള ഒരു വനിതാ നേതാവ്, വനവാസി നേതാവിനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ അവരായിരുന്നു, ഈ തവണ അത് ഒന്നും കൂടി ഞങ്ങൾ അടുക്കും ചിട്ടയുമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് അവരെ ഒരു വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഇപ്പോൾ സംഘടനാ തലത്തിലുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ ബൂത്ത് തലം വരെ തയ്യാറെടുപ്പുകൾ ഇതിനകം നടന്നു കഴിഞ്ഞു. ഇതിനുവേണ്ടി ഇലക്ഷൻ മാനേജ്മെൻറ്റ് കമ്മിറ്റി, ഇലക്ഷൻ കമ്മിറ്റികൾ, അല്ലാതെ ചില ഇങ്ങനെയുള്ള പല സംവിധാനങ്ങളിലും കൂടിയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇലക്ഷൻ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും രണ്ടും മൂന്നും ആളെ വെച്ചുകൊണ്ടുള്ള മേൽനോട്ടം വഹിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പ്രചരണ രംഗത്തും മറ്റ് പ്രവർത്തന രംഗത്തുമൊക്കെ മറ്റു മുന്നണികളോട് കടപിടിക്കുന്ന രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം CK ജാനു എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ തന്നെ മലയാളികളുള്ള സ്ഥലത്തും മലയാളികളല്ലാത്ത സ്ഥലത്തുമൊക്കെ CK ജാനുവിനെ അറിയാം. കാരണം ഒരു സമര നായിക എന്നുള്ള പേരിൽ തന്നെ നമുക്കറിയാം ഈ നിൽപ്പ് സമരം പോലുള്ള സമരങ്ങളൊക്കെ കൊണ്ടുവന്ന്, ഒരുപക്ഷെ അടിച്ചമർത്തപ്പെട്ട ആദിവാസി വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ, ഒരുപക്ഷെ ഇത്തരത്തിൽ ഇവരുടെ ഇടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ആദിവാസികളുടെ ഇടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഇവർക്കുള്ള ഒരു സ്വീകാര്യത എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഒരു വിജയസാധ്യത എത്രത്തോളമാണ് കാണുന്നത്? സംവരണ മണ്ഡലം എന്ന നിലയ്ക്ക്, ST വിഭാഗത്തിന് സംവരണം ചെയ്ത മണ്ഡലം എന്ന നിലയ്ക്ക് ഏറ്റവും പ്രഗത്ഭമായിട്ട് അനുയോജ്യമായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ജാനു എന്ന കാര്യത്തിൽ തർക്കമില്ല. CK ജാനു ശ്രീമതി, അവരുടെ ഇപ്പോൾ അവരുടെ കോളനി സന്ദർശനം ആദ്യം ഒന്ന് രണ്ട് റൗണ്ട് അത് കഴിഞ്ഞു. ഇനി വീണ്ടും അത് ഒന്നും കൂടി തുടങ്ങാൻ പോകും. തുടങ്ങാന്ന് വെച്ചാൽ മറ്റ് പല കോളനിയിൽ അവർ പോകാൻ പോകാൻ നല്ല സ്വീകാര്യതയാണ് ഈ കോളനി ഭാഗങ്ങളിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ അവരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള പേരുള്ള മറ്റുള്ളവരും വനവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഞാൻ തർക്കിക്കുന്നില്ല. പക്ഷേ വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു വനിതാ നേതാവ് എന്ന നിലയ്ക്ക് അവരുടെ സ്വീകാര്യതയും അവരുടെ അംഗീകാരവും അത് കോളനിയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്. അവരെല്ലാം ഇരു കൈ നീട്ടി ഈ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഇതുവരെ സന്ദർശിച്ച കോളനിയിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. എത്രത്തോളം വിജയസാധ്യത കാണുന്നു? വിജയസാധ്യത എന്ന് പറഞ്ഞാൽ BJP ഞങ്ങളുടേതായ വോട്ടിൻ ശതമാനം തന്നെ നല്ലൊരു ശതമാനം വോട്ട് ബത്തേരി നിയോജക മണ്ഡലത്തിൽ BJPക്കുണ്ട്.
വനവാസീ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നേതാവ് എന്ന നിലയ്ക്ക് മറ്റു ജനങ്ങളുടെ വിഭാഗത്തിന്റെയും വോട്ടും നമുക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നും മോദി സർക്കാരിന്റെ വികസനത്തിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ഒരുപാട് ധാരാളം പേര് 10,000-കണക്കിന് ആൾക്കാരെ നിയോജന മണ്ഡലത്തിലുണ്ട് കിസാൻ സമ്മാൻ പദ്ധതി ആവട്ടെ ആവാസ് യോജന ആവട്ടെ കുടിവെള്ളം എല്ലാ പദ്ധതികളും കേരളം നടപ്പിലാക്കുമ്പോൾ അതിന്റെ ഒരു പങ്ക് കേന്ദ്ര സർക്കാരിന്റേതാണെന്നുള്ള തർക്കമില്ല ആ അങ്ങനെ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ ഭാഗത്തൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള ചില ചിലര് ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയുന്നു ചിലരല്ലാതെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളോട് അനുഭവമായിട്ട് പെരുമാറുന്നു ഇതുവരെ ബിജെപിക്ക് വോട്ട് ചെയ്യാത്ത ആൾക്കാർ കൂടി ഇതവണ എൻഡിഎക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത് തീർച്ചയായും ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു പ്രസക്തി ഇല്ല എന്ന് അറിയാമെങ്കിലും ചോദിക്കേണ്ടതും അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ അറിയേണ്ടതുമായ ഒരു ചോദ്യമാണ് ഒരുപക്ഷേ ഈ സീറ്റ് അല്ലെങ്കിൽ സി കെ ജാനുവിന് സീറ്റ് കൊടുക്കുന്ന സമയത്ത് ചില തർക്ക വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരുപക്ഷെ അത് ഈ അസ്വാരസ്യങ്ങൾ ആരുടെയെങ്കിലും മനസ്സിലിപ്പോഴുണ്ടോ അല്ലെങ്കിൽ അത് പൂർണ്ണമായും മാറി എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ സ്വാഭാവികമായിട്ടും ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉണ്ടാവാറ് സ്വാഭാവികമാണ് അതിപ്പോൾ നമുക്കിപ്പോൾ സി കെ ജാനുവിൻ്റെ പ്രശ്നം മാത്രമല്ലല്ലോ ഇപ്പോൾ നമ്മൾ LDF-ൻ്റെയും UDF-ൻ്റെയും പല മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ ഇതുപോലെ ധാരാളം പ്രകടനങ്ങൾ വരെ നടന്നിട്ടുള്ള കാര്യം നമുക്കറിയാം പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടില്ല ചെറിയ ചെറിയ ഒരു വീണ്ടും അവർ വരുന്നു അല്ലെങ്കിൽ നമുക്ക് ചിഹ്നമില്ല എന്നുള്ളൊരു ചെറിയ പ്രശ്നം ചിലരുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ വളരെ ഭംഗിയായിട്ട് ഞങ്ങളുടെ ആവശ്യമനുസരിച്ച് അവരുടെ ചിഹ്നം താമര ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയും അവരുടെ പാർട്ടി അതിന് സമ്മതിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചിഹ്നമായതുകൂടെ എല്ലാ പ്രശ്നവും കെട്ടടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ക്ലീനാണ് ഇപ്പോൾ അങ്ങനത്തെ ഒറ്റപ്പെട്ട ചിലപ്പോൾ വ്യക്തിപരമായിട്ട് ഇപ്പോൾ നമുക്ക് എല്ലാവരും വ്യക്തിപരമായിട്ട് നോക്കാൻ പറ്റില്ല ഏതെങ്കിലും വ്യക്തികളുടെ മനസ്സിലുണ്ടോ നമുക്കറിയാം നമ്മുടെ കമ്മിറ്റികളിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അത്ര രൂക്ഷമായിട്ടില്ല ഇപ്പോൾ വോട്ടിനെ ബാധിക്കില്ല എന്നുറപ്പാണ് വോട്ടിനെ ബാധിക്കാൻ സാധ്യതയില്ല കാരണം നമ്മുടെ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല BJP-ക്കാരുടെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാർ സംഘടന അവരൊക്കെ വോട്ട് ചെയ്യുന്ന താമര ചിഹ്നത്തിലാണ് ആ ചിഹ്നം അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ ചിഹ്നം എന്ന നിലയ്ക്ക് അവരോട് പറഞ്ഞത് അതിൻ്റെ പേരിൽ ആ കഴിഞ്ഞ തവണ അവർക്ക് ഓട്ടോറിക്ഷയിൽ കിട്ടിയ വോട്ട് നല്ല വോട്ടായിരുന്നു ഇവിടെ അപ്പോൾ ഈ താമര ചിഹ്നം കൂടി ആകുമ്പോഴുണ്ടാവുന്ന ഒരു മാറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ബത്തേരിയിലെ വോട്ടർമാരോട് പറയാനുള്ളത് സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലം ഇടതിൻ്റെ MLA ഉണ്ടായിട്ടുണ്ട് വലതിൻ്റെ MLA ഉണ്ടായിട്ട് പലതവണയായിട്ട് കൃഷ്ണപ്രസാദ് മുതൽ അങ്ങനെ പലരും വർഗീസ് വൈദ്യര് മുതൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ഇവിടെ ജയിച്ചിട്ടുണ്ട് ഇപ്പോൾ UDF-ൻ്റെ നിലവിലുള്ള സിറ്റിംഗ് സീറ്റാണ് പക്ഷേ ഇത് രണ്ട് മുന്നണികളുണ്ടെങ്കിലും തനതായിട്ടുള്ള സുൽത്താൻ ബത്തേരിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ രാത്രി യാത്രാ നിരോധനമായാലും ശരി വന്യമൃഗസങ്കേതത്തിലെ പ്രശ്നങ്ങൾ കൃഷിക്കാർ അനുഭവിക്കുന്ന പ്രശ്നമായാലും ശരി ഇപ്പോൾ ബഫർ സോണിൻ്റെ കാര്യം പറഞ്ഞാൽ ബഫർ സോണിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വഹിച്ചിട്ടുള്ള വീഴ്ചകളും ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട് അതൊന്നും കേന്ദ്ര ഗവൺമെൻറ് അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രശ്നവും അതിനകത്തില്ല അതുപോലെ തന്നെ മറ്റ് വന്യമൃഗശല്യത്തിൻ്റെ പ്രശ്നം പിന്നെ ഇവിടെയുള്ള മെഡിക്കൽ കോളേജിൻ്റെ വിഷയം ഇതൊക്കെ സുൽത്താൻ ബത്തേരി നന്നായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ സാധാരണക്കാർ സാധാരണ ജീവിക്കുന്ന പ്രശ്നമെന്നായിരിക്കും കർഷകരുടെ പ്രശ്നമെന്നായിരിക്കും ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ നമ്മുടെ NDA സ്ഥാനാർത്ഥി വിജയിച്ചു വന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ അത് ദ്രുതഗതിയിൽ വളരെ ഭംഗിയായി നടപ്പിലാക്കാനും പദ്ധതികൾ നേരിട്ട് കൊണ്ടുവരുവാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം പ്രത്യേകിച്ച് ഒരു വനവാസി മേഖലയിൽ ഒരു MLA ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന കുറേ ആനുകൂല്യങ്ങൾ പ്രത്യേകിച്ചും ഉണ്ടാവും അതൊക്കെ വെച്ചുകൊണ്ട് വയനാടിനെ ഈ സുൽത്താൻ ബത്തേരി മണ്ഡലത്തിലെ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും ആ മാറ്റത്തിനനുസൃതമായി ആ മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് സുൽത്താൻ ബത്തേരിയിലെ സാധാരണ ജനങ്ങൾ NDA-ക്ക് വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ സ്ഥാനാർത്ഥിക്ക് ഉണ്ടാവണം നമ്മുടെ NDA-ക്ക് ഉണ്ടാവണം ഈ NDA സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള എല്ലാ മനസ്സും നിങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത് താമരചിഹ്നത്തിൽ നമുക്കിപ്പോൾ ഈ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊന്നും വ്യക്തിപരമായിട്ടൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ രണ്ട് കോൺഗ്രസ് സംസ്കാരമുള്ളവരാണ് എതിർപക്ഷത്ത് നിന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല രണ്ടും കോൺഗ്രസ്സുകാരാണ് ഇന്നലെ വരെ കോൺഗ്രസ്സുകാരായ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി മറ്റു സ്ഥിരമായിട്ടൊരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുന്നത് അവിടെയാണ് ഇതുപോലെയുള്ള ഈ വനവാസികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടി വിപ്ലവകരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നടത്തിയിട്ടുള്ള നെൽപ്പ് സമരങ്ങളും അല്ലെങ്കിൽ മുത്തങ്ങ സമരങ്ങളൊക്കെ നടത്തി ഇപ്പോഴും അതിൽ സജീവമായി പ്രവർത്തിക്കുന്ന ശ്രീമതി CK ജാനു നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നത് അതുകൊണ്ട് ഒരു തർക്കവുമില്ലാതെ നിങ്ങളെല്ലാവരും NDA സ്ഥാനാർത്ഥി CK ജാനുവിന് താമര അടയാളത്തിൽ നിങ്ങളുടെ വോട്ട് നൽകി വിജയിപ്പിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് തീർച്ചയായും ഒരു മാറ്റം നല്ലതാണ് കാരണം മാറി മാറി ഭരിച്ചാലേ എന്താണ് ഭരണമെന്ന് മനസ്സിലാവും എന്തായാലും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം ഞങ്ങളോടുകൂടി സഹകരിച്ചതിന് വളരെയേറെ നന്ദി സന്തോഷം
മുത്തു സികജാനു സ്വത്തു മുത്തങ്ങന മുത്തു സികജാനു സ്വത്തു എങ്ങളെ മക്കൾക്ക് വേണ്ടി അടിയും വാക്കും കൊണ്ടു എങ്ങളെ മക്കൾക്ക് വേണ്ടി അടിയും വാക്കും കൊണ്ടു മുത്തങ്ങന മുത്തു സികജാനു സ്വത്തു മുത്തങ്ങന മുത്തു സികജാനു സ്വത്തു മുത്തങ്ങന മുത്തു സികജാനു സ്വത്തു നമ്മ ചിഹ്നം പൂവു അയവുള്ള പൂവു നമ്മ ചിഹ്നം പൂവു ദേശീയ പൂവു നമ്മ ചിഹ്നം പൂവ് താമര പൂവ് നമ്മ ചിഹ്നം പൂവ് താമര പൂവ്.